കണ്ടരുകളിൽ കുറേ ആട്ടുകുട്ടികൾ ഉണ്ടായിരുന്നു. ഒരു ദിവസം എല്ലാ ആട്ടുകുട്ടികളും പുറത്ത് വന്ന് പുല്ല് തിന്നുമായിരുന്നു. അപ്പോൾ ആ കാട്ടിൻ്റെ അടുത്തുള്ള കാട്ടിൽ കുറുക്കനും ബായിയുമായി വന്നു. ഇര തേടിയിട്ട് വന്ന് അപ്പോഴാണ് ഈ പുല്ല് തിന്നുന്ന ആടുകളെ കണ്ടത്. എന്നിട്ട് അവർ എന്താണ് രണ്ട് സൈഡിലെ ചെടി പതിങ്ങിയിരുന്നു. ആ ആടുകൾ ഈ വഴിക്കൂടെ വരുമ്പോൾ അവരെ പിടിച്ചു തിന്നാമെന്ന് പറഞ്ഞു. അവർ വാക്ക് വെച്ചു. എന്നിട്ട് ഒരു ആട് വന്ന് അങ്ങനെ അവർക്കും സന്തോഷമായി. അപ്പോൾ അതിൻ്റെ എല്ലാ ആടുകളെയും തിന്നു. ഒരാട് മാത്രം ബാക്കിയായി. ആ ആട് സൂത്രക്കാരനായിരുന്നു. എന്നേരം ആ ഒറ്റക്കുള്ള ആട് പുല്ല് തിന്നുന്ന കണ്ടു ആ കുറുക്കൻ രണ്ടാളും. കുറുക്കൻ പേടിച്ചു പോയി. എന്താന്നറിയാ, കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആ ആട് ഗുഹയുടെ അകത്തേക്ക് പോയി. അവർ നിന്നത് കണ്ടപ്പോൾ എന്നിട്ട് ഗുഹയുടെ അകത്തുള്ള ചെറിയ പുല്ല് മാത്രമേ തിന്നിട്ടുള്ളൂ. ആ സമയത്ത് ഒരു ദിവസം ആ രണ്ട് കുറുക്കനും ഭാര്യയുമായി ഗുഹയുടെ പുറത്തേക്ക് എത്തി. എങ്ങനെ പറഞ്ഞു, എല്ലാ ആടുകളെയും തിന്നോണ്ട് ഞങ്ങൾക്ക് സങ്കടമുണ്ട് എന്ന് പറഞ്ഞു. നിന്നെ സുഹൃത്താക്കാൻ ആഗ്രഹമുണ്ട്. ഞങ്ങളെ വീട്ടിന് വിരുന്നിന് നീ വരണമെന്ന് ആ കുറുക്കൻ രണ്ടാളും പറഞ്ഞു. കുറുക്കച്ചാന് ഭാര്യയും കൂടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ശേഷം ആ ആട് പറഞ്ഞു, നിങ്ങളെ വീട്ടിൽ വരാം, പക്ഷേ എൻ്റെ ഇളയമ്മേൻ്റെ മോനും മോളുകളെല്ലാം മക്കൾ വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് കുറുക്കനും ആലോചിച്ച് അത് ആട് തന്നെ ആയിരിക്കും. എന്നിട്ട് അത് ആരൊക്കെയാന്ന് പറഞ്ഞു. എൻ്റെ ഇളയമ്മേൻ്റെ മക്കളാ പട്ടിക്കുട്ടികൾ. പട്ടിക്കുട്ടികൾ എന്ന് കേട്ട് കുറുക്കമ്മ ഓടാ ഓട്ടം. ആടിൻ്റെ ബുദ്ധി കൊണ്ട് രക്ഷപ്പെട്ടു ആ കുറുക്കൻ്റെ കുറുക്കന്മാരെ കയ്യെന്ന്. അപ്പോൾ ബുദ്ധിയാണ് വലിയത്.